കടച്ചക്ക വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് കഴുകി വാരിയെടുക്കാം. ഇതിലേക്ക് 2 പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിക്ക് പകരം അരച്ച പച്ചമഞ്ഞളാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് വേവിച്ചെടുക്കാം. കടച്ചക്കൊന്ന് വെന്ത് വരട്ടെ. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച സബോള, വെളുത്തുള്ളി അരിഞ്ഞതും പച്ചമുളകും വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് പെരിഞ്ചീരകം പൊടിച്ച പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കും. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് വേവിച്ച് വെച്ച കടച്ചക്ക ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾക്ക് വാങ്ങി വയ്ക്കാം. ചോറിനും ചപ്പാത്തിക്കും ദോശയ്ക്കും ഒക്കെ നല്ലൊരു കടച്ചക്ക കൂട്ടാനാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഗോതമ്പ് ദോശയോടൊപ്പം കടച്ചക്ക കൂട്ടാനും ഈ അച്ചാറും കൂടി കൂട്ടി കഴിക്കാം. പച്ചമഞ്ഞളും കറിവേപ്പിലയും കൂടിയിട്ട് തിളപ്പിച്ച വെള്ളം ഇതിനോടൊപ്പം കുടിക്കാം.